ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ വിനാശലായ ഓഡിയോ കിട്ടുന്നില്ലല്ലോ. ഓഡിയോ കേൾക്കുന്നില്ല. സൗണ്ട് കേൾക്കുന്നുണ്ട്. കേൾക്കാൻ വയ്യല്ലോ. സൗണ്ട് കേൾക്കുന്നുണ്ട്. കേൾക്കാൻ വയ്യ. ഇപ്പോഴോ? ഇപ്പോഴൊക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം അല്ലെ. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അധ്യായം നമ്മള് ഇന്നലെ കണ്ടു. ഒന്നാമത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ അധ്യായത്തിലോട്ട് പോകാം. നേരത്തെ നെറ്റ് കിട്ടിയില്ല, കാരണം കയറാൻ പറ്റിയില്ല. സാരമില്ല മാതാജി, അത് യൂട്യൂബിൽ കണ്ടോളൂ കേട്ടോ. ഞാൻ കണ്ടു. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര് ഗീതാ വിഷയ സംഗ്രഹം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലെ, അത് എന്താണ്? ഭഗവത്ഗീതയുടെ എല്ലാ അധ്യായങ്ങളുടെയും ഒരു സമ്മറി എന്തിലുണ്ട്? ഗീതാ വിഷയ സംഗ്രഹത്തിലുണ്ട്. അതായത് നമുക്കറിയാം ഭഗവത്ഗീത എന്താണ്? ഭക്തിയോഗവും കർമ്മയോഗവും ജ്ഞാനയോഗവും ഇത് മൂന്നും കൂടിയിട്ടുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. 6 അധ്യായങ്ങൾ ഓരോ യോഗത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ യോഗങ്ങൾ മുഴുവനും ഈ അധ്യായത്തിൽ ഭഗവാൻ അർജുനനെ ഉപദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് നമ്മൾ എന്ത് പറയണത്? ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയാനായിട്ട് കാരണം. അപ്പൊ നമുക്ക് നോക്കാം. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഓം നമോ ഭഗവതേ വാസുദേവായ. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ 46 ശ്ലോകം ഫുള്ള് നമ്മൾ നോക്കി. നമ്മൾ ഫസ്റ്റ് ലെവലില് നമ്മളത് കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലെ. ഫുള്ള് നമുക്ക് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഓരോന്ന് വിശദമായിട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു താല്പര്യം വരുന്നുണ്ടാവും അല്ലെ, കേൾക്കും തോറും. അതേപോലെ തന്നെ നമ്മൾ ഒന്നാമത്തേല് ലാസ്റ്റ് പറഞ്ഞു നിർത്തുന്നതാണ്, വില്ലും ശരങ്ങളും താഴെ വെച്ച് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാണ്ട് തേരിൽ ഇരിക്കുന്നതായിട്ടല്ലേ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അങ്ങനെ അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിക്കാന്ന് പറഞ്ഞു. ഇനി വീണ്ടും സഞ്ജയൻ പറയാണ്, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ അർജുനൻ എന്താണ്? അർജുനൻ കരയാണ്, കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നവനായ അർജുനനെ കണ്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദനൻ ഭഗവാൻ. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഈ ഭൗതികമായിട്ടുള്ള ഈ അനുകമ്പയും വിലാപവും കണ്ണുനീരും ഒക്കെ എന്തിനുള്ളതാണ്? ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണാണെന്ന് പറയുന്നത്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ അനുകമ്പയും വിലാപവും കണ്ണുനീരും ഒക്കെ ഉണ്ടാകുന്നത്. ആത്മാവിനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് എന്തുണ്ടാവേണ്ട ആവശ്യമില്ല, ഈ പറഞ്ഞ കണ്ണുനീരും വിലാപവും അനുകമ്പയും ഒന്നും ഉണ്ടാകാനായിട്ട് ആവശ്യമില്ല. കാരണം ശാശ്വതമായിട്ടുള്ള ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. മധുസൂദന. പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോ മധുസൂദനൻ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനൻ സംബോധന ചെയ്തിരിക്കുന്നത് അല്ലെ. മധുസൂദന എന്ന് പറയുന്നത്.
അർജുനൻ മധുസൂദനൻ എന്ന് പറയുന്ന കാരണം മധു എന്ന രാക്ഷസനെ ഭഗവാൻ വധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അർജുനന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്നത് വ്യാമോഹം എന്ന അസുരനാണ്. ആ അസുരനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എങ്ങനെ സംബോധന ചെയ്യുന്നത്? മധുസൂദന എന്ന് സംബോധന ചെയ്യുന്നത്. ഈ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ പറയുന്ന ശ്ലോകം ഭഗവാൻ ഇപ്പൊ തുടങ്ങാണ് 574 ഫസ്റ്റ് ശ്ലോകം. ഭഗവാൻ ഇവിടെ പറയാണ് എന്താണ്? ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസുർക്യം അകീർത്തികരം അർജുന. എന്താ പറയണ ഭഗവാൻ? ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. എന്താണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്? അർജുനൻ ചീത്ത പറയാണ് ഭഗവാൻ. നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഒട്ടും യോജിച്ചതല്ല ഇതൊന്നും. ഉപരിലോകങ്ങളിലേക്കല്ല, മറിച്ച് അകീർത്തിയിലേക്കാണ് നിന്നെ ഇതൊക്കെ നയിക്കുക. നിനക്ക് ഉപരിലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല. നിനക്ക് എന്താണ്? അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നത്. നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടതെന്ന് ഭഗവാൻ അർജുനനെ ശാസിക്കുകയാണ് ഇവിടെ. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. അപ്പോ പരമസത്യത്തെ അറിയുന്നവൻ അതിനെ 3 ഭാവങ്ങളില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം പരമസത്യത്തിന്റെ 3 ഭാവങ്ങൾ നമ്മൾ ഒന്നാമത്തെ ലെവലിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അതിനെ 3 കമ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സൂര്യപ്രകാശത്തോട്, സൂര്യന്റെ ഉപരിതലത്തോട്, സൂര്യഗ്രഹത്തോട്. ഇങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. എങ്ങനെയാണെന്ന് പറഞ്ഞത്? ഫസ്റ്റ് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്ന് പറഞ്ഞു. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് 3 വിധത്തിൽ നമ്മൾ പറഞ്ഞതില് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മിക ലോകത്തിലെ ഒരു പ്രകാശം, ഭഗവാന്റെ ഒരു ജ്യോതിസിനാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം. ഇതൊക്കെ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ നമുക്ക് പറയാൻ സാധിക്കും. ആ ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിക്കുന്നവർക്ക് എങ്ങനെയാണ് വരുന്നത്? ഭഗവാനിലേക്കല്ല അവർ എത്തുന്നത്, ഭഗവാന്റെ ആ പ്രകാശത്തിലാണ് അവർ ലയിക്കുന്നത്. അവർ ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് അവർക്ക് ചിന്തിക്കുന്നില്ല. അവരെങ്ങനെ ആത്മീയ ആകാശത്തിൽ ലയിക്കുകയാണ് അവർ ചെയ്യുന്നത്. സായുജ്യമുക്തിയാണ് അവർക്ക് ലഭിക്കുന്നത്. ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് അവർ ലയിച്ചിരിക്കുന്നത്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മൾ അറിയാം ഭഗവാന്റെ ആ ഒരു പ്രകാശം, ശരീരത്തിൽ ആ പ്രകാശം, ആ ജ്യോതിസ്. ഹരേ കൃഷ്ണ. വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, അതാണ് നമ്മൾ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതിനെ നമുക്ക് എന്തിനോട് ഉപമിക്കാം? സൂര്യപ്രകാശത്തോടാണ് നമ്മൾ ഉപമിക്കുന്നത് അല്ലെ? ഇപ്പൊ സൂര്യപ്രകാശം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ലയിക്കുമ്പോ ഭഗവാനെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഒന്നും അറിയുന്നില്ല. എന്താണ്? ആ ഒരു പ്രകാശത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. ഭഗവാൻ ഒരു വ്യക്തി ഉണ്ടെന്നോ ഒരു രൂപമുണ്ടെന്നോ ചിന്തിക്കുന്നില്ല. അതാണ് സൂര്യപ്രകാശം. നമുക്ക് സൂര്യഗ്രഹത്തെ കുറിച്ച്, സൂര്യദേവനെ കുറിച്ചൊന്നും നമ്മൾ അറിയില്ല. ആ ഒരു പ്രകാശം മാത്രമേ നമ്മൾ കാണുന്നു. അതാണ് ബ്രഹ്മവും പരമാത്മാവാണ് കമ്പാരിസൺ വരുന്നത്. അടുത്തത് വന്നിട്ട് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ എല്ലാ ഹൃദയത്തില് പരമാത്മാ രൂപത്തില് ഇരിക്കുന്ന ഭഗവാനാണ് പരമാത്മാ സാക്ഷാത്കാരം. അപ്പൊ ധ്യാനിച്ചുകൊണ്ട്, ആ പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട്, ധ്യാനത്തിലൂടെ നമുക്ക് ഇഷ്ടമുള്ളൊരു രൂപത്തെ, ഭഗവാന്റെ ഇഷ്ടമുള്ളൊരു രൂപത്തില്, ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാനെ ധ്യാനിച്ച് അതിനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആ പരമാത്മാ സാക്ഷാത്കാരത്തിന് എന്താണ്? കുറെ വർഷങ്ങൾ നമുക്ക് എടുക്കേണ്ടി വരും. കാരണം ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കുറെ വർഷങ്ങൾ ധ്യാനിച്ചാണ് നമ്മൾ എന്ത് ചെയ്യണത്? ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. നമ്മള് ആ എന്തിലാ പറയാ, നമ്മളെ ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടുല്ലേ? ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരത്തിൽ വൈകുണ്ഠ ലോകങ്ങള്, രണ്ടാമത്തെ ആ വൈകുണ്ഠ ലോകങ്ങളിൽ നമ്മൾ കണ്ടു. ആ വൈകുണ്ഠങ്ങളിൽ കുറെ മഞ്ഞ ഓരോരോ ലോകങ്ങൾ കണ്ടു. ഓരോ ദേവന്മാർ, ഓരോ ഭഗവാന്റെ ഓരോ അവതാരങ്ങൾക്ക് ഓരോ ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു നമ്മൾ. അതാണ് വൈകുണ്ഠ ലോകങ്ങൾ. അപ്പൊ നമ്മൾ എവിടേക്കാണ് നമ്മൾ എത്തുന്നത്? രണ്ടാമത്തതിൽ വരുമ്പോ പരമാത്മാ സാക്ഷാത്കാരത്തിൽ ആ വൈകുണ്ഠ ലോകങ്ങൾ വരെയാണ് നമുക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മള് ഭഗവാനെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. വൈകുണ്ഠ ലോകങ്ങളിൽ പോകാനായിട്ട് സാധിക്കും, പക്ഷെ നമുക്ക് എന്താണ്? കുറെ ജന്മങ്ങൾ വേണ്ടി വരും അത് സാക്ഷാത്കരിക്കാനായിട്ട്. അതാണ് നമ്മള് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്തുക. അതിന് നമുക്ക് എന്തിനോട് പറയാം? സൂര്യ ഉപരിതലമായിട്ട് കമ്പയർ ചെയ്യാം. സൂര്യ ഉപരിതലമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സൂര്യപ്രകാശത്തിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആണ്. നമുക്ക് എന്താണ് കുറച്ച് സൂര്യനായിട്ട് കുറച്ചും കൂടി അടുക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷെ എത്രയും നന്നായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു അറിവ് അവിടെ നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ എന്തിനേക്കാളും ബെറ്റർ ആണ്?
ബ്രഹ്മത്തിനേക്കാളും ബെറ്റർ ആണ്, അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിനേക്കാളും കുറച്ചും കൂടി നമുക്ക് അറിയാൻ സാധിക്കും. ഇനി പരമാത്മ സാക്ഷാത്കാരം കഴിഞ്ഞാല് ഭഗവത് സാക്ഷാത്കാരമാകുമ്പോ എന്താണ്? ആ ഗോലോക ചാട്ടിൽ ചിന്തിക്കുക. ഭഗവത് സാക്ഷാത്കാരം വരുമ്പോ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? ഭഗവാന്റെ ഗോലോകധാമില് വൃന്ദാവനത്തിലാണ് അല്ലെ, ഗോലോക വൃന്ദാവനത്തില്. അവിടെ എത്തുമ്പോഴെന്താണ്? അവിടെ സെപ്പറേറ്റ് ഭഗവാനും രാധാറാണിയാണ് നമ്മൾ കണ്ടത്. അതിന്റെ താഴെയാണ് നമ്മൾ വൈകുണ്ഠ ലോകങ്ങൾ കണ്ടത്. അപ്പൊ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുമ്പോ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാണ്, ഭഗവാനെ സേവിക്കാൻ സാധിക്കാണ്. അതാണ് നമ്മളെ ഭഗവത് സാക്ഷാത്കാരം. അതേപോലെ തന്നെ നമുക്ക് അതിനെ സൂര്യദേവനോട് നമുക്ക് ഉപമിക്കാനായിട്ട് സാധിക്കും. സൂര്യദേവന്റെ അടുത്ത് ഇരിക്കാൻ സാധിക്കും, സൂര്യദേവനെ സേവിക്കാൻ സാധിക്കും. അതാണ് 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കാരം പറയണത്. എന്ത് സാക്ഷാത്കാരാണ്? ഫസ്റ്റ് വരുന്ന ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതിനെ നമ്മൾ എന്തിനോട് ഉപമിക്കുകയാണ്? സൂര്യപ്രകാശത്തോടും ഉപരിതലത്തോടും സൂര്യദേവനോട് അല്ലെങ്കിൽ സൂര്യഗ്രഹത്തോട് നമ്മൾ ഉപമിക്കുകയാണ് ചെയ്യണം. അങ്ങനെ 3 ഭാവങ്ങളിൽ നമുക്ക് അതിനെ ഉപമിക്കാം, അതിനെ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മളത് പഠിച്ചു കഴിഞ്ഞതാണ് ഭഗവാന്റെ ഡെഫിനിഷൻ അല്ലെ. പരാശരി മഹർഷി പറഞ്ഞു, പരാശര മഹർഷി എന്താ ഭഗവാന് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ? ഭഗവാൻ എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം, ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ആര്? ഭഗവാൻ. സമ്പത്ത്, ശക്തി, യശസ്, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം, ഇത് പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ എത്രയാണ് 6 ഗുണങ്ങൾ ആരിലാണോ ഉള്ളത്, ഈ 6 ഗുണങ്ങളും കൂടി ആരിലാണോ വന്നിരിക്കുന്നത് അവരെ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ സാധിക്കും. പക്ഷെ ഇതെല്ലാവരിലും ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരിലും ഉണ്ടാവും. പക്ഷെ എല്ലാ ഗുണങ്ങളും കൂടി ആരിൽ മാത്രമേ ഉണ്ടാവുള്ളൂ? അത് ഭഗവാനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അതാണ് പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അടുത്തതില് ക്ലൈബം മാസ്മകമപാർത്ഥാനൈതയുപപത്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോതിഷ്ഠാ പരം തപ. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. എന്താ പറയണത്? അർജുനനോട് പറയാണ്, ഹേ പാർത്ഥ. പാർത്ഥ എന്നാണ് ഇവിടെ അർജുനനെ സംബോധന ചെയ്യുന്നത്. എങ്ങനെയാണ്? ഈ തരം താണ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ക്ഷുദ്രമായിട്ടുള്ള ഹൃദയ ദൗർബല്യത്തെ നീ ഉപേക്ഷിക്കൂ, നീ എഴുന്നേൽക്കൂ എന്ന് അർജുനനെ ഭഗവാൻ പറയാണ്. അർജുനനോട് പാർത്ഥൻ, ഇവിടെ എന്താ പറഞ്ഞ? പാർത്ഥൻ. പാർത്ഥൻ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായിട്ടുള്ള വസുദേവരുടെ സഹോദരിയാണ് കുന്തി ദേവി അല്ലെങ്കിൽ പൃഥ. പൃഥയുടെ പുത്രനായതുകൊണ്ട് അർജുനനെ പാർത്ഥൻ എന്ന് വിളിക്കുന്നു. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. കാരണം അച്ഛന്റെ സഹോദരിയുടെ മകനാണ് ആര്? അർജുനൻ. പേരിന് മാത്രം ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ നമുക്കറിയാലേ, കുറെ പേര് ക്ഷത്രിയരെന്ന് പറയാം, ബ്രാഹ്മണരെന്ന് പറയാം. പക്ഷെ അതെങ്ങനെയാണ്? പിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അത് പേരിന് മാത്രമാവുമ്പോ എന്താണ്? അവർക്കത് ആ കുടുംബത്തിന് തന്നെ ഒരു ചീത്തപ്പേരായിരിക്കും. അങ്ങനെയുള്ളവരുണ്ടാവും അല്ലെ. പക്ഷെ അർജുനനെ അങ്ങനെ കാണാനായിട്ട് ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാൻ അങ്ങനെ അർജുനനെ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷൂഭി പ്രതിയോത്സ്യാമി പൂജാർഹാവാരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ അർജുനൻ ചോദിക്കുന്നത് എന്താണ്? പൂജാർഹരായിട്ടുള്ള, പൂജയ്ക്ക് അർഹരായിട്ടുള്ള ഭീഷ്മര്, ദ്രോണര്, അങ്ങനെയുള്ളവർക്ക് ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക? കാരണം ഇത് മുഴുവനും അർജുനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ദ്രോണാചാര്യരുടെ പ്രിയപ്പെട്ട ശിഷ്യനാണ് അല്ലെ. എല്ലാ തരത്തിലുള്ള വിദ്യകളും പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അത്രയും പ്രിയാണ് ആരുടെ അടുത്ത്? അർജുനന്റെ അടുത്ത്. അപ്പൊ ഈ അർജുനൻ എങ്ങനെയാണ്, അർജുനൻ ചോദിക്കുകയാണ്, ഞാൻ എങ്ങനെയാണ് ഇവരുടെ അടുത്ത് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക എന്നുള്ളതാണ് അർജുനൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനന്റെ ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടുന്നതാണ് സാമാന്യ മര്യാദ. സാമാന്യ മര്യാദ എന്താ പറയുന്നത്? ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? എതിർക്കാൻ പാടില്ല, വാക്സമരത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നാണ് സാമാന്യമായിട്ടുള്ള ഒരു മര്യാദ പറയുന്നത്. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച വാദമുഖങ്ങൾ. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന എന്താണ്? അർജുനൻ ഭഗവാന്റെ പിതാമഹനാണ്
ആര്? ഉഗ്രസേനൻ. ഉഗ്രസേനന് അതുപോലെ തന്നെ ഭഗവാന്റെ ഗുരു ആരാണ്? സാന്ദീപനി മഹർഷി. അത് ഭഗവാന്റെ ഗുരുവായിട്ടുള്ള സാന്ദീപനി മഹർഷിയുടെ അടുത്തോ അല്ലെങ്കിൽ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനെയോ എതിർക്കാനായിട്ട് കൃഷ്ണന് സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ പിതാമഹന്റെ പേര് എന്താണ്? ഭഗവാന്റെ പിതാമഹന്റെ പേരാണ് ഉഗ്രസേനൻ. ഭഗവാന്റെ ഗുരുവിന്റെ പേര് സാന്ദീപനി മഹർഷി. അപ്പൊ ഇവരായിട്ട് എതിർക്കാനായിട്ട് ഭഗവാന് സാധിക്കുമോ എന്ന് ഇവിടെ അർജുനൻ തിരിച്ച് ഭഗവാനോട് ചോദിക്കാണ്, കൃഷ്ണനോട് ചോദിക്കാണ്. ഗുരു നഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും പൈഷ്യമപീഹ ലോകേ ഹത്വാർത്ഥ കാമാംസു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രതിഗ്ധാൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പൊ എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകുന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഗുരുജനങ്ങളാണ്. അപ്പൊ അവരുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഭിക്ഷാടനം നടത്തുന്നതാണ്. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവരെ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളൊക്കെ രക്തപങ്കിലമാകും. അപ്പൊ ഇവരൊക്കെ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ആഗ്രഹിച്ചാൽ പോലും ഇവരെ വധിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ സുഖങ്ങളെല്ലാം രക്തപങ്കിലമായി പോകുമെന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ വൈദിക നിയമപ്രകാരം എന്താണ്? ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ടുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഗുരുവിനെ എല്ലാ ഗുരുക്കന്മാരും അല്ല, നമുക്ക് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാന്നാ പറയണത്? ദുഷ്കൃത്യം ചെയ്യുന്ന ഗുരുക്കന്മാരെ, വിവേകം നശിച്ചിട്ടുള്ള ഗുരുക്കന്മാരെ നമുക്ക് ഉപേക്ഷിക്കാം. നമുക്കിപ്പൊ തന്നെ അറിയാലോ, നമ്മുടെ ഈ സമൂഹത്തിൽ പല തരത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഗുരുശിഷ്യ സമ്പ്രദായം എന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇത് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കാണുന്ന ഗുരുക്കന്മാര് പല രീതിയിലുള്ളവരുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളായ ഒരു കാഴ്ചപ്പാടിൽ ചിന്തിക്കുന്നത് കൊണ്ട് നമുക്കത് ഉൾക്കൊള്ളാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ പറയുന്നതാണ്, ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായിട്ട് ഒരു വ്യക്തിയെ നമുക്ക് എന്താക്കേണ്ട ആവശ്യമില്ല? ഗുരു ആക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഗുരുവിനെ നമ്മൾ ഉപേക്ഷിച്ചിരിക്കണം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പൊ ഭീഷ്മരും ദ്രോണരും എന്താ ചെയ്ത തെറ്റ്? അവര് സാമ്പത്തിക സഹായം സ്വീകരിച്ചു ദുര്യോധനിൽ നിന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ദുര്യോധനന്റെ പക്ഷത്ത് നിൽക്കേണ്ടതായിട്ട് ഉള്ളൊരു ബാധ്യത അവർക്ക് വന്നു. അങ്ങനെ അവർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? അവർ ആ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി എന്ന് പറയാനുള്ളത്. അവര് ദുര്യോധനിൽ നിന്ന് സാമ്പത്തിക സഹായം സ്വീകരിച്ചത് കൊണ്ട് തന്നെ ദുര്യോധന പക്ഷത്ത് നിൽക്കേണ്ടത് ഒരു ബാധ്യത അവർക്ക് വന്നു. അങ്ങനെ സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായിട്ട് അങ്ങനെ ഒരു പ്രവൃത്തി അവർ ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സംഭവിച്ചു? ഗുരുത്വത്തിന്റെ മഹനീയത അവര് നഷ്ടപ്പെടുത്തി. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഏതാണ് നല്ലതെന്ന് ആർക്ക് മനസ്സിലാകുന്നില്ല? അർജുനന് മനസ്സിലാകുന്നില്ല. അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരെ കൊണ്ട് തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണെന്ന് മനസ്സിലാകുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ടും കാര്യമില്ല. എന്ത് കാര്യം എന്നാ ചോദിക്കുന്നത്? അവരിപ്പോ യുദ്ധത്തിനായിട്ട് മുന്നിൽ വന്ന് നിൽക്കാണ്. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്ന് ഇവിടെ വ്യക്തമാകുന്നുണ്ട്. അപ്പൊ അർജുനൻ ഒരു ഭക്തൻ മാത്രമല്ല, വിവേകശാലിയാണ്, പിന്നെ നിയന്ത്രിതമായ മനസ്സുള്ള ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. അപ്പൊ രാജകുടുംബത്തിൽ ജന്മമെടുത്തവനാണ് അല്ലെ, പക്ഷെ എന്നാലും പറയുന്നത് എന്താണ്? താൻ ഭിക്ഷാടനം നടത്താൻ പോലും തയ്യാറാണ്, എന്നാലും യുദ്ധത്തിന് തയ്യാറല്ല എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പം അർജുനൻ
ഭഗവാന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവദാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകാണ്. कार्पण्यदोषोपहत स्वभावः पृच्छामि त्वां धर्मसम्मूढचेतः यश्रेयसा निश्चितं ब्रूहि तन्मे ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ അർജുനൻ ഭഗവാന്റെ അടുത്ത് സറണ്ടർ ആവാണ് ചെയ്യുന്നത് ഇപ്പൊ അല്ലെ. കാരണം ദൗർബല്യം, അർജുനനെ ഭഗവാൻ ചീത്ത പറഞ്ഞു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? എനിക്ക് എന്താണ് മനസ്സിലാകുന്നില്ല, ഈ ദൗർബല്യം കൊണ്ട് എന്റെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ട് എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയുടെ ശിഷ്യനായി ശരണം പ്രാപിക്കുകയാണ് ചെയ്യേണ്ടത്, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും എന്ന് ഭഗവാനോട് പറയാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിന്റെ ലക്ഷ്യം നിറവേറ്റാനായിട്ട് ഉള്ള വഴി കാട്ടിത്തരുന്ന, അതിന് കഴിവുള്ള ഒരു വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ് എന്ന് പറയണം. അപ്പൊ കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ എന്നാണ് അർത്ഥാക്കുന്നത്. അതായത് ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ, ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ആത്മാവിന് സാക്ഷാത്കാരം ലഭിക്കുക. ആത്മാവിന് സാക്ഷാത്കാരം എങ്ങനെ ലഭിക്കുക? ഭഗവത് പാദത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് ആത്മാവിന് സാക്ഷാത്കാരം ലഭിക്കുന്നത്. ആ ശാസ്ത്രം മനസ്സിലാക്കാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ, നമ്മള് മനുഷ്യനായിട്ട് നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാതെ പട്ടികളെ പോലെ അല്ലെങ്കിൽ പൂച്ചകളെ പോലെ ഈ ലോകം ത്യജിച്ചു കഴിഞ്ഞാൽ അവരെ നമുക്ക് എന്താ പറയുന്നത്? കൃപണൻ എന്ന് പറയാം. കാരണം ആ പിശുക്കന്മാര്, കൃപണൻ എന്ന് വെച്ചാൽ പിശുക്കന്മാരുടെ പ്രത്യേകത എന്താണ്? അവര് പണം ആവശ്യത്തിന് ഉപയോഗിക്കണം എന്നില്ല, അവരിങ്ങനെ കൂട്ടി വെക്കും, അവരത് ആവശ്യത്തിന് ഉപയോഗിക്കണം എന്നില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് നമുക്ക് എന്താണ്? നമുക്ക് വിവേചന ബുദ്ധി ഉണ്ട്, നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട്, മനുഷ്യനായിട്ട് ജന്മം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മളെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നമ്മൾ ഈ ലോകം ത്യജിക്കുകയാണെങ്കിൽ നമ്മൾ ആരാണ്? നമ്മൾ കൃപണന്മാരാണെന്ന് പറയാണ്. ഭൗതിക ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവരാണ് കൃപണൻ. പിന്നെന്താ കൃപണൻ ചെയ്യുന്നത്? ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ, ഭൗതികമായിട്ടുള്ള ജീവിതത്തിന്റെ വീക്ഷണത്തില് എന്താ ചെയ്യുന്നത്? സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നതും ആരാണ്? കൃപണന്മാരാണ്. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്നത് ആരാണ്? സുഹൃത്തുക്കളായിരുന്നു അല്ലെ? അർജുനനും ഭഗവാനും സുഹൃത്തുക്കളായിരുന്നു. ഇനിയിപ്പോ അർജുനൻ ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അപ്പൊ ഇനി ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഭാഷണം ഇനി ആരംഭിക്കാണത് ഗൗരവമുള്ളതാണ്. എന്താ പറയണത്? നഹി പ്രപശ്യാമി മമാപനുത്യാത് ഉച്ചോഷണം ഇന്ദ്രിയാണാം അവാഭ്യ ഭൂമാവസ്വപ്നമൃതം രാജ്യം സുരാണാം അപിചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കുവാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അപ്പൊ ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ടുള്ള യാതൊരു ഉപായവും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. അപ്പൊ ഈ ഭൂമിയില് സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലുള്ള പരമാധികാരത്തോടുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും അർജുനൻ പറയുന്നത് എന്താണ്? എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ ദുഃഖത്തെ ശമിപ്പിക്കാനായിട്ടുള്ള ഒരു ഉപായവും അർജുനൻ കാണുന്നില്ല എന്ന് പറയാണ്. കാരണം അർജുനനെ സംബന്ധിച്ച് അർജുനന് അത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം ഇപ്പൊ നമ്മൾ തന്നെ ആലോചിച്ചാൽ നമുക്കറിയാലോ അർജുനന്റെ ഒരു മാനസികാവസ്ഥ. അർജുനനെ ഇത്രയും സ്നേഹത്തില് എല്ലാം തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു അല്ലെ? ആരാണ്? ദ്രോണാചാര്യരുടെ ശിഷ്യനാണ് അർജുനൻ. എല്ലാ തരത്തിലുള്ള വിദ്യകളും പഠിപ്പിച്ചു കൊടുത്ത് ആ ഗുരുവിനെ വധിക്കാനായിട്ട് അർജുനന്റെ മനസ്സിൽ സമ്മതിക്കോ? അത്രയും പ്രയാസപ്പെട്ടാണ് അർജുനൻ നിൽക്കണത് ഇരുന്നിട്ട്.
കാരണം അവര് ദുര്യോധന പക്ഷത്തിൽ ചേർന്ന ഒറ്റ കാരണം കൊണ്ടാണ് അവരെ വധിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അർജുനൻ പറയുന്ന ആ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള യാതൊരു ഉപായവും എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ എന്താ പറയാ, ദേവന്മാർക്ക് സ്വർഗത്തിലുള്ള ആ പരമാധികാരത്തിലുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എന്റെ ഈ ദുഃഖത്തെ അകറ്റാൻ എനിക്ക് സാധിക്കില്ല എന്ന് അർജുനൻ പറയുകയാണ് ഇരുന്നിട്ട്. അത്രയും പ്രയാസത്തിലാണ് അർജുനൻ പറയുന്നത്. ജീവിതത്തിലെ ചുട്ടുനീട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്ത, പെട്ടെന്ന് വരുന്ന പല പ്രശ്നങ്ങൾ ഉണ്ടാകും നമുക്ക്. അപ്പൊ അതിന് അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് തീരുമാനം എടുക്കണമെങ്കിൽ ആര് വേണം? ഒരു ആധ്യാത്മിക ആചാര്യൻ നമുക്ക് ആവശ്യമാണ്. ആ ആധ്യാത്മിക ആചാര്യന്റെ സഹായത്തോടെ നമുക്കതിന് സാധിക്കും. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളെക്കാൾ ആ സത്യം കണ്ടറിഞ്ഞ ഒരു ഗുരുവിലൂടെ നമുക്ക് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴും എന്തായിരിക്കും? അത് ഭഗവാൻ പറഞ്ഞൊരു വഴിയായിരിക്കും അത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ജീവിതത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സത്യം കണ്ടെത്തിയിട്ടുള്ള ആത്മസാക്ഷാത്കാരം നേടിയ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇതേപോലത്തെ സഹായങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാത്ത ആർക്കും വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവാകാൻ സാധിക്കില്ല. പിന്നെ അടുത്തിൽ എന്താ പറയുന്നത്? നമ്മൾ ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ആ ഗുരു എങ്ങനെയായിരിക്കണം? കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനായിരിക്കണം. അല്ലാത്തൊരു വ്യക്തിക്ക് വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവാകാനായിട്ട് സാധിക്കുകയില്ല. ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. അപ്പൊ നമ്മളെ ജന്മ, മൃത്യു, ജരാവ്യാധി, നമ്മളെ ഭൗതികമായിട്ടുള്ള നമ്മളെ ക്ലേശങ്ങളാണ് ഇതൊക്കെ. നമ്മളെ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് ജനനം, വാർദ്ധക്യം, രോഗം, മരണം. ഈ പറഞ്ഞ നാല് ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ജന്മം എടുത്തു, നമ്മൾ വാർദ്ധക്യത്തിലേക്ക് വരും, നമുക്ക് രോഗങ്ങൾ സംഭവിക്കും, നമുക്ക് പിന്നെ രോഗങ്ങൾ വരും, മരണം സംഭവിക്കും. ഇപ്പൊ ഈ 4 കാര്യങ്ങളും പ്രശ്നങ്ങളും നമുക്ക് എന്തുകൊണ്ട് മാറ്റാൻ സാധിക്കില്ല? ധനം ആർജിച്ചത് കൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി കൊണ്ടോ നമുക്ക് പരിഹരിക്കാവുന്നതല്ല ഈ 4 തരത്തിലുള്ള മാറ്റങ്ങൾ. അതായത് ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന 4 ക്ലേശങ്ങളാണിത്: ജനനം, വാർദ്ധക്യം, രോഗം, മരണം. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശം നയോത്സ്യ ഇതി ഗോവിന്ദം നയോത്സ്യ ഇതി ഗോവിന്ദം മുക്ത തൂഷ്ണീ ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് വീണ്ടും എന്താ പറഞ്ഞത്? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ എന്ത് ചെയ്തു? കൃഷ്ണൻ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് പറഞ്ഞു മിണ്ടാതെ മൗനം പൂണ്ട് നിൽക്കാണ്. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് വലിയ സന്തോഷമുണ്ടായിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരംതപ എന്ന പ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. അപ്പൊ എന്താ പരംതപ എന്ന് വെച്ചതാണ്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് അർജുനൻ, അല്ലെ? അതുകൊണ്ട് എന്താണ് പറഞ്ഞത്? പരംതപ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിന് പുറപ്പെടുന്നറിയുമ്പോൾ ധൃതരാഷ്ട്രക്ക് സന്തോഷം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജയൻ എന്താ പറഞ്ഞത്? പരന്തപ എന്ന് പറഞ്ഞിട്ടാണ് അർജുനനെ കുറിച്ച് പറഞ്ഞത് തന്നെ. ആ പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്താണ് ചെയ്യുന്നത്. തമോവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറഞ്ഞ? അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ അർജുനനോട് പറഞ്ഞത്? സുഹൃത്തുക്കളാകയാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ കൃഷ്ണൻ അവിടെ മന്ദഹസിക്കാൻ കാരണം എന്താണ്? തന്റെ സ്നേഹിതനാണ് ഇപ്പോ തന്റെ ശിഷ്യനായി തീർന്നത്. അതോർത്തിട്ടാണ് ഭഗവാൻ അവിടെ മന്ദഹസിച്ചത്. ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്തു. ഇത്ര നേരം എങ്ങനെയാണ്? സുഹൃത്തായിരുന്നു. അപ്പൊ ആ രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷെ ഗുരുവിന്റെ സ്ഥാനം സ്വീകരിച്ചപ്പോൾ എന്താ? ആ ഗുരുസ്ഥാനം സ്വീകരിച്ച് ആചാര്യ ശിഷ്യന്മാരോടെന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കാനായിട്ട് തുടങ്ങാണ്. ഇനി ഭഗവാൻ എന്താ പറയണത്? ഭഗവാനുവാച ആശോജാനന്യ ശോചസ്ത്വം പ്രജ്ഞവാദാംശ ഭാഷസേ ഗദാസൂന ഗദാം സൂഞ്ച നാനുശോചന്തി പണ്ഡിതാഃ.
ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ അർജുനോട് എന്താ പറയുന്നത്? നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും ഫോൺ എടുത്തിട്ട് ഹരേ കൃഷ്ണ മാതാജി, ഇത് കണ്ടില്ല, നമ്പർ അടിക്കാനാ പറഞ്ഞേ. നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ സംസാരത്തിൽ എന്താണ്? നീ ബുദ്ധിമാന്മാരെ പോലെ തോന്നുന്നു, പക്ഷെ എന്താണ് നീ ചെയ്യുന്നത്? എന്താണ്? ആവശ്യമില്ലാത്തതിനെ കുറിച്ച് നീ ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ബുദ്ധിമാന്മാരെ എങ്ങനെയാണ്? ജീവിച്ചവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല എന്ന് പറയാണ്. അറിവ് എന്നാൽ പദാർത്ഥത്തിന്റെയും ജീവാത്മാവിന്റെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങൾ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അറിവെന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനെ കുറിച്ചുള്ള ജ്ഞാനാണ്? പദാർത്ഥത്തിനെ കുറിച്ച്. അപ്പൊ അതായത് നമ്മുടെ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പിന്നെ ഈ രണ്ടിനെ നിയന്ത്രിക്കുന്ന പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ത് കുറിച്ചുള്ള ജ്ഞാനമാണ് അറിവെന്ന് പറയുന്നത്. അത് അടുത്ത അധ്യായങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണിടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ ഒരു വ്യക്തി വിജ്ഞാനിയാവണത് എപ്പോഴാണ്? ആത്മാവിനെയും ശരീരത്തിനെയും കുറിച്ച് മനസ്സിലാക്കുമ്പോ. ശരീരം എന്ന് പറയുന്നത് മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവാണെങ്കിലോ അങ്ങനെയല്ല. ആത്മാവിന് നാശമില്ലാത്തതാണ്, ശരീരം നശിക്കുന്നതാണ്. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിലില്ല. ഇതറിഞ്ഞ വ്യക്തി വിജ്ഞാനിയാണ്. അപ്പൊ ഏതറിഞ്ഞ വ്യക്തിയാണ് വിജ്ഞാനി? ആത്മാവിനെ പോലുള്ള പ്രാധാന്യം ശരീരത്തിനില്ല എന്ന് മനസ്സിലാക്കിയ വ്യക്തി വിജ്ഞാനിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ദേവാഹം ചാതുനാസം നതം നേമേ ജനാധിപ നൈവാന ഭവിഷ്യാമ സർവേ മയമതം പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും. ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അപ്പൊ ഞാൻ ഇല്ലാണ്ടായിട്ടുള്ള ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും അങ്ങനെ തന്നെയാണ്. നീയും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഞാനും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഈ കാണുന്ന രാജാക്കന്മാരെല്ലാവരും അന്നും ഉണ്ടായിരുന്നു. നമ്മൾ ആരും ഇല്ലാതാകുന്നില്ല, നമ്മൾ ആരും ഇല്ലാതാകുന്നില്ല എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും ഓർന്നിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിച്ചിരിക്കുന്നവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുത്തുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. പറഞ്ഞ സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ. ഭഗവാന്റെ സനാതനമായ സുഹൃത്ത് അർജുനനും ഓർന്നിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിൽ നിലനിൽക്കും. അതിനാൽ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ ഹരേ കൃഷ്ണ, എല്ലാവർക്കും കേൾക്കായിക്കുണ്ടോ? സൗണ്ട് കുറവേള്ളൂ. ഇല്ല മാതാജി, കേൾക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കേൾക്കുന്നുണ്ട്. അവിടെ ആരോ വീഡിയോ മ്യൂട്ട് ചെയ്തിരുന്നു, അല്ല ഓൺ ചെയ്തിരിക്കുന്നു. മാതാജി കട്ട് ചെയ്തു, അതിനിടയിൽ ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ, മൊത്തം മ്യൂട്ട് ചെയ്തോളൂ. മാതാജി അവിടെ മ്യൂട്ട്. ഹരേ കൃഷ്ണ, ഇപ്പൊ അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുണ്ടോ നോക്കി നിങ്ങക്ക്? ഇല്ലല്ലോ. ഓക്കെ. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെ കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അല്ലെ. കാരണം ആത്മീയ വ്യക്തിത്വം ആർക്ക് മാത്രമേ മനസ്സിലാകുള്ളൂ? ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാകുന്നുള്ളൂ. അപ്പൊ ഈ ഭഗവാനും അർജുനനും എല്ലാവരുമാണ് ശാശ്വതമായിട്ടുള്ള വ്യക്തികളാണ്. എല്ലാ രാജാക്കന്മാരും എല്ലാവരും ശാശ്വതന്മാരായിട്ടുള്ളതാണ്. അവരുടെ വ്യക്തിത്വം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല, അവര് പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അവരെ കുറിച്ച് ദുഃഖിക്കേണ്ടതില്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. എന്താ പറഞ്ഞു കൊടുക്കണം? അപ്പൊ
ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം എന്ത് സംഭവിക്കാണ്? ആ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആളെന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹം ഉണ്ടാകില്ല. അപ്പൊ നമുക്കറിയാം അല്ലെ, അയാൾ ജ്ഞാനം നേടിക്കഴിഞ്ഞ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ആത്മീയ പ്രകൃതിയെ കുറിച്ചൊക്കെ ഉള്ളൊരു ജ്ഞാനം നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ സമചിത്തനായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. ആ വ്യക്തിക്ക് ഒരിക്കലും ശരീര പരിണാമങ്ങളെ പറ്റിയിട്ട് വ്യാമോഹം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അയാൾക്ക് അറിയാം എന്താണെന്നുള്ളത്, ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. അപ്പൊ ആകാശത്തിൽ കാണുന്ന സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും ആണെങ്കിൽ സൂര്യനും ചന്ദ്രനും അത് ആരെന്നാണ്? പരമാത്മാവാണ്. സൂര്യനോടോ ചന്ദ്രനോടോ പരമാത്മാവിനെ നമ്മൾ ഉപമിക്കുകയാണെങ്കിൽ ആ കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ആരാണ്? ജീവാത്മാക്കളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖതഃ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ്സ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പോൾ ഈ ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിധികൾ പോലെയാണെന്ന് പറയാണ് അല്ലെ. ഇന്ദ്രിയമായിട്ടുള്ള അനുഭൂതികളിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതിനെ നമ്മൾ അസ്വസ്ഥത ഇല്ലാതെ സഹിക്കാനായിട്ട് പഠിക്കണം. അപ്പൊ സുഖവും ദുഃഖവും എന്താണ്? മഞ്ഞുകാലം വേനൽക്കാലം പോലെ അത് വന്നും പോയിക്കൊണ്ടിരിക്കും. അത് നമുക്ക് തോന്നുന്നത് എങ്ങനെയാണ്? നമ്മളെ ഇന്ദ്രിയങ്ങളുടെ, നമ്മളുടെ അനുഭൂതി കൊണ്ടാണ് അത് തോന്നുന്നത്. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യമേ തന്നെ അല്ലെ. നമുക്കറിയാം, നമുക്കത് സുഖാണെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് ദുഃഖമായിരിക്കാം. അവർക്ക് തോന്നുന്ന സുഖം നമ്മുടെ ദുഃഖമായിരിക്കും. അത് നമ്മൾക്ക് എങ്ങനെയാണോ നമ്മളെ ഇന്ദ്രിയത്തിന്റെ അനുഭൂതി വരുന്നത് അതുപോലെയാണ് നമ്മളത് സ്വീകരിക്കുന്നത്. അതിനെ നമ്മൾ സഹിക്കാനായിട്ട് പഠിക്കണം. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. ഒന്ന് കൗന്ദേയ. കൗന്ദേയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ കൗന്ദേയൻ കുന്തിദേവിയുടെ മകനാണല്ലോ കൗന്ദേയൻ. പിന്നെ ഭരതവംശത്തില് പിറന്നവനായതുകൊണ്ട് എന്താണ് അർജുനനെ എന്താ വിളിക്കുന്ന? ഭാരത എന്നാണ് ഇവിടെ പറയുന്നത്. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പൊ ഈ രണ്ട് പൈതൃകത്തിലും പിറന്നവനായതുകൊണ്ട് തന്നെ ആ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്യം അർജുനന് വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ട് സാധിക്കില്ല. യം ഹീനാവ്യഥയന്ത്യത്തെ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി, രണ്ടിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന വ്യക്തി നിശ്ചയമായും എന്താണ്? മോക്ഷപ്രാപ്തിക്ക് അർഹനാണെന്ന് പറയാം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും പിന്നെ സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി എന്താണ്? തീർച്ചയായിട്ടും മുക്തിക്ക് അർഹൻ തന്നെയാണ്. അപ്പൊ നിശ്ചയദാർഢ്യമുള്ളവനും പിന്നെ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നിത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും പിന്നെ സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. മുക്തിക്ക് അർഹനാണ് ആ വ്യക്തി. നാസതോ വിദ്യതോ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടേന്ദ
തത്വദർശിഭിഹി. ഇല്ലാത്തതായ ഒന്നിന്, അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, സനാതനമായതിന് ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. അതായത് ഭൗതിക ശരീരത്തിന് നിലനിൽപ്പുള്ളതിൽ അത് നശിച്ചു പോകുന്നതാണ്, എന്നാൽ ആത്മാവിനാണെങ്കിലോ നാശമില്ലാത്തതാണ്. ഇത് കണ്ടറിഞ്ഞവരാരാണ്? തത്വദർശികള്. അവർ രണ്ടിന്റെ സ്വഭാവത്തെ അറിഞ്ഞിട്ടാണ് ഇത് അംഗീകരിച്ചതെന്ന് ഇവിടെ പറയാണ്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതനാണ്. ശരീരം നശിക്കുന്നതാണ്, ആത്മാവ് നശിക്കുന്നതല്ല. ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു, ആത്മാവിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അതാണ് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ നമ്മുടെ അജ്ഞത എപ്പോഴാണ് പോകുന്നത്? ജീവാത്മാവിന്റെയും പരമപുരുഷനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ള ബോധം ഉദിക്കുമ്പോ ജീവാത്മാവിനെ കുറിച്ചുള്ള ആ ഒരു അതിന്റെ പ്രത്യേകതകൾ മനസ്സിലാകുമ്പോൾ നമുക്ക് എന്ത് വരുമ്പോൾ നമ്മളെ അജ്ഞത നശിച്ചു പോകുന്നു. അപ്പൊ ഭഗവാനും താനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുക, ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ള ബോധം ഉദിക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ അജ്ഞത ശമിക്കുന്നു എന്ന് പറയണം. അപ്പൊ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരം സ്വാഭാവികമായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്, ആത്മാവിന് മാറ്റമില്ല, ശാശ്വതനാണത്. ശരീരം നശിക്കാനുള്ളതാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്. ഇതാണ് ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം. അവിനാശീതു തത്ഥിയേന സർവമിദം യദം സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന സത്ത, അതിന് നാശമില്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക. അനശ്വരനായിട്ടുള്ള ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല, ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമില്ല എന്നുള്ളത് നീ മനസ്സിലാക്കുക. അർജുനനോട് പറയാണല്ലേ. അപ്പൊ അതുകൊണ്ട് നീ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല, കാരണം ആത്മാവിനെ നശിപ്പിക്കാൻ നമുക്ക് ആർക്കും സാധ്യമല്ല എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അപ്പൊ ഒരു ആത്മാവ് ആ ശരീരത്തിൽ ഉണ്ടെന്ന്, ആ ദേഹത്തിൽ കുടികൊള്ളുന്നുണ്ടെന്ന് നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാം? വ്യക്തിപരമായ അവബോധത്തിലൂടെ. അവബോധം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ആത്മാവിന്റെ സാന്നിധ്യം ആ ദേഹത്തില് കുടികൊള്ളുന്നുണ്ടെന്ന്. ഇനി ആത്മാവിന്റെ വലിപ്പം പറയണത് എന്താണ്? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ-1 മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മ കണകങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധിയുണ്ട് താനും. അപ്പൊ ആത്മാവിന്റെ വലിപ്പം എന്താണ്? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ-1 മാത്രമാണ് ആത്മാവിന്റെ വലിപ്പം വരുന്നത്. എങ്ങനെയാണ്? ഒരു മുടിയുടെ ഇഴ, അതിന്റെ തുമ്പിന്റെ 10,000-ൽ-1 1/10,000 അല്ലെ? അതാണ് എന്തിന്റെ വലിപ്പം? ആത്മാവിന്റെ വലിപ്പം പറയുന്നത്. അപ്പൊ എത്രയും ചെറുതാണ് ആത്മാവ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 മാത്രമാണ് വലിപ്പമുള്ളതാണ് എന്ത്? ജീവാത്മാക്കള്. ജീവഗണങ്ങളുടെ വലിപ്പമാണ് പറയുന്നത്. മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 മാത്രം. ഭൗതിക കണകളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണകമാണ്. അവ നിരവധിയുണ്ട്. നമ്മൾ പറഞ്ഞു ഈ നിരവധി ജീവാത്മാക്കളുണ്ട്. അതിന്റെ വലിപ്പം പറയുന്നത് മുടിയുടെ തുമ്പിന്റെ 10,000-ൽ-1 മാത്രമാണ് അതിന്റെ വലിപ്പം. അന്തവന്ത ഇമേ ദേഹ നിത്യാസോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുത്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനോ നാശമുള്ള അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. അപ്പൊ ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ. നാശം എന്തിനെ സംഭവിക്കുന്നുള്ളൂ? ദേഹത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, ജീവാത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അത് അപരിമേയനുമാണ്, നാശമില്ലാത്തതുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ദേഹത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ, ജീവാത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അത് നാശമില്ലാത്തതാണ്, അത് ശാശ്വതനാണ്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ എന്ന് അർജുനനോട് ഭഗവാൻ
പറയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. അപ്പൊ സൂര്യപ്രകാശം എങ്ങനെയാണോ പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, അതുപോലെ തന്നെയാണ് ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെ നിലനിർത്തിപ്പോരുന്നത്. നമുക്കറിയാം, നമ്മള് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്, അല്ലെ? അപ്പൊ അതിനുശേഷം പിന്നെ ആ ശരീരത്തിന് തേജസ് ഉണ്ടാവുന്നില്ല, ശരീരത്തിന് ബോധമില്ല, അവബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകാണ് ചെയ്യുന്നത്. അപ്പൊ ആ ശരീരത്തിന് തേജസ് നൽകുന്നതും അവബോധം പ്രദാനം ചെയ്യുന്നത് എങ്ങനെയാണ്? അവബോധം കിട്ടുന്നത് ആ ആത്മാവിലൂടെയാണ്. ആത്മാവ് ശരീരത്തിൽ പ്രവേശിക്കുമ്പോഴാണ് അതിന് അവബോധം ഉണ്ടാകുന്നത്. അതിന്റെ അവബോധം അതാണ് പ്രജ്ഞ. അതേപോലെ തന്നെ അതിന്റെ തേജസ്, നമുക്ക് ആ ശരീരത്തിന് തേജസ് നിലനിർത്താനായിട്ട് എന്താണ്? ആത്മാവിനാണ് സാധിക്കുന്നത്. എങ്ങനെയാണ് പറയുന്നത്? സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ. ഏനം വേത്തി ഹന്താരം യച്ചൈനം മന്യദേഹതം ഉഭൗതൗ വിജാനീതോ നായം ഹന്തീന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവർ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പൊ ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവര് ജ്ഞാനിയല്ല. കാരണം എന്താണ്? ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല, ആത്മാവിന് ആർക്കും കൊല്ലാനും സാധിക്കുന്നില്ല. അതുകൊണ്ട് അങ്ങനെ കരുതുന്നവർ ആരാണ്? വിഡ്ഢികളാണ്, ജ്ഞാനികളല്ല എന്ന് പറയാണ്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. അപ്പൊ ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്നുള്ളൊരു ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് പറയാണ്. കാരണം ആധികാരികമല്ലാത്ത നിലയിൽ നമ്മൾ ഏത് തരത്തിലുള്ള ഹിംസ ചെയ്യുന്നതും എന്താണ്? നികൃഷ്ടമായിട്ടുള്ള കാര്യമാണ്. ഭഗവാന്റെ നീതി അനുസരിച്ചായാലും നമ്മുടെ സമൂഹത്തിലെ നീതി അനുസരിച്ചായാലും അതെന്താണ്? ശിക്ഷയ്ക്ക് അർഹരാണ് നമ്മള്. അർജുനൻ ഇവിടെ മതത്തിൽ അനുശാസിക്കുന്ന പ്രകാരം ഹിംസ ചെയ്യുന്നത് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിൽ അനുസരിച്ച് ആണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നിഷ്ടപ്രകാരമല്ല, ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണ് ആര് ചെയ്യുന്നത്? അർജുനൻ പ്രവർത്തിക്കുന്നത്. ഭൂതോ ഭവിത വാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നുമില്ല, ഇനി ഭാവിയിലും ഉണ്ടാകാനും പോകുന്നില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമുണ്ടാകുന്നില്ല. അപ്പൊ ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുന്നു, ആത്മാവിന് മരണം സംഭവിക്കുന്നില്ല, നാശം സംഭവിക്കുന്നില്ല. കിഴവനെന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് പ്രായമായി കഴിഞ്ഞാലും നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തിനെ ബാധിക്കുന്നില്ല? നമ്മുടെ ശരീരത്തിനെ മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളൂ, ആത്മാവിന്റെ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം നമുക്ക് പ്രായമാകുന്ന സമയത്തും ഉണ്ടെന്ന് തോന്നുന്നത്. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. നമ്മുടെ ഹൃദയത്തില് നമ്മൾ പറയുന്നത് പരമാത്മാവ് ഇരിക്കുന്നുണ്ട്, ജീവാത്മാവ് ഇരിക്കുന്നുണ്ട്. ഈ ശരീരമാകുന്ന ഒരേ വൃക്ഷത്തില് ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണ് ആര്? ഈ പരമാത്മാവും ജീവാത്മാവും. നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഏത് വിഷ്ണുവായിട്ട്? വിഷ്ണു രൂപത്തിലാണ് ഇരിക്കുന്നത്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് ഉള്ളത്. പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജീവാത്മാവുമുണ്ട്, അത് ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിലെ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. വേദാവിനാശിനം നിത്യം യ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് പറയാണ്, അർജുനോട് ചോദിക്കാൻ എന്താണ്? ആത്മാവ് നാശമില്ലാത്തവനുമാണ്, അജനും പരിണാമങ്ങൾ ഇല്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയുന്നത്? അപ്പൊ ആത്മാവിനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക്, ആത്മാവിന് നാശമില്ലാത്തതാണ്, അതിന് മാറ്റങ്ങളൊന്നും സംഭവിക്കാതാണെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഒരാളെ കൊല്ലാനും അല്ലെങ്കിൽ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനായിട്ട് സാധിക്കാന്നൂടെ ചോദിക്കാണ് ഭഗവാൻ.
എന്താ പറയുന്നത്? ഉദാഹരണം, സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്ര അനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അപ്പൊ സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിക്കുന്നത് എന്തിനാണ്? അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. കാരണം എന്താണോ ആ നീതി നിയമത്തിൽ നീതി ശാസ്ത്രത്തിൽ പറയുന്നത് അതനുസരിച്ചാണ് അദ്ദേഹം അത് പറയുന്നത്, ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മത്തെ അനുഭവിക്കാതിരിക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മരണശിക്ഷയ്ക്ക് വിധിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഒരു കൊലപാതകിയാണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കുറ്റം ചെയ്തൊരു പ്രവൃത്തിയാണെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമ്മൾ അടുത്ത ജന്മം അനുഭവിക്കുന്നു പറയില്ലേ? അത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ജന്മത്തിൽ തന്നെ അയാൾക്ക് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അയാൾ ആ ചെയ്ത തെറ്റിന്റെ ഫലം അയാൾ അനുഭവിച്ചു കഴിഞ്ഞു. വീണ്ടും അടുത്ത ജന്മത്തില് അയാൾക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് പറയണം. അപ്പൊ അങ്ങനത്തെ ഒരു കൊടും പാപം അയാൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ഈ ഒരു ജന്മത്തിൽ തന്നെ മരണശിക്ഷ വിധിച്ചാൽ വീണ്ടും അടുത്ത ജന്മം അയാൾക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവെടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് പുതിയ ഉടുപ്പുകൾ മാറ്റി പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയ ഉടുപ്പെടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ പഴയ ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ദേഹി എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവ് പുതിയ ദേഹങ്ങള് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത് പോലെ. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് എങ്ങനെയാണ്? പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ജീവാത്മാവിന് വേറൊരു ശരീരം കിട്ടുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അതെങ്ങനെയാണ് പറയണത്? രണ്ട് സുഹൃത്തുക്കളിൽ ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത് പോലെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് സുഹൃത്തുക്കളില് ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത് പോലെ ജീവാത്മാവിന്റെ ആഗ്രഹം പരമാത്മാവ് സാധിച്ചു കൊടുക്കാണ് ഇവിടെ. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേര് ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലത്തിൽ നിന്നും മുക്തനാകാം. പക്ഷെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഒരേ വൃക്ഷത്തിൽ രണ്ട് പക്ഷികൾ ഇരിക്കുകയാണ്. അതില് ഭോക്താവായ പക്ഷി എന്താണ്? ഉത്കണ്ഠാകുലനാണ്, ദുഃഖിതനാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ തൊട്ടടുത്തിരിക്കുന്ന അടുത്ത പക്ഷി ഭഗവാനാണ്. ആ ഭഗവാന്റെ നേരെ ദൃഷ്ടി തിരിക്കാനോ അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനോ ആര് ശ്രമിക്കുന്നില്ല? ഈ പക്ഷി ശ്രമിക്കുന്നില്ല. ആ ക്ലേശിക്കുന്ന പക്ഷിക്ക് എന്തിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും? ഭഗവാനെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഭഗവാന്റെ അടുത്തേക്ക് ദൃഷ്ടി തിരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വ്യാകുലതയിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ എന്താണ്? ആ പക്ഷി, ജീവാത്മാവാകുന്ന പക്ഷി തിരിഞ്ഞ് പരമാത്മാവാകുന്ന പക്ഷിയെ നോക്കുന്നേ ഇല്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകാഹ ന ചൈനം ക്ലദയന്ത്യോപേന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് കാറ്റിന് ശോഷിപ്പിക്കാനോ
ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളാണ് നമ്മൾ പറഞ്ഞില്ല. ആയുധങ്ങൾക്ക് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിന് ശോഷിപ്പിക്കാനും കഴിയില്ല. അപ്പൊ ആത്മാവിന് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ എത്ര ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. അപ്പൊ ആത്മാവിനെ നമുക്ക് എത്രയൊക്കെ നമ്മൾ അഡ്വാൻസ്ഡ് ആണ്, നമുക്ക് കുറെ സയന്റിഫിക് ആയിട്ടുള്ള കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ കൂടി നമുക്ക് ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. മുറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. അച്ചേത്യോയമദ്യാഹ്യോ യമ ക്ലേത്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണോ രചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. ആത്മാവിന് മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിൽ കുതിർക്കാൻ സാധിക്കില്ല, ഉണക്കാൻ സാധിക്കില്ല. ശാശ്വതനാണ്, പിന്നെന്താണ് സർവത ഗമിക്കാൻ കഴിവുള്ളവനാണ്, പിന്നെ പരിണാമങ്ങൾക്ക് അതീതനുമാണ്, അചഞ്ചലനുമാണ്, നിത്യനുമാണ് ആത്മാവെന്ന് പറയാണ് ഇവിടെ. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പോ ജീവാത്മാവ് വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും ആരിൽ ലയിക്കുന്നില്ല, പരമാത്മാവിൽ ലയിക്കുന്നില്ല. മുക്തനായിട്ടുള്ള ജീവാത്മാവ് ഭഗവാന്റെ ജ്യോതിസിൽ ലയിക്കാൻ ശ്രമിക്കും, പിന്നെ ഒരു സ്ഫുലിംഗമായിട്ട് നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കെന്ന് പറയുന്നത്. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ എന്ത് ചെയ്യും? ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. അതേപോലെ തന്നെ എന്താണ് പറയുന്നത്? ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ, ഒരു മിനിറ്റ്, ഹരേ കൃഷ്ണ. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കൽ പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ എന്താണ്? ഭഗവാൻ സംഗമത്തിന് വേണ്ടി ആത്മീയ ഗൃഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. നമ്മൾ പറഞ്ഞു, ഭഗവാന്റെ സംഗമത്തിന് വേണ്ടി എവിടേക്ക് കടക്കും? വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അവ്യക്തോയമ ചിന്ത്യോയം വികാര്യോയമുച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതും അർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്താണ്? അദൃശ്യനാണ്, അചിന്ത്യനാണ്, മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് ഓർത്തു നീ ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിലൂടെ കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അത് അദൃശ്യനാണ്. അപ്പൊ ഏറ്റവും ശക്തിമത്തായിട്ടുള്ള സൂക്ഷ്മദർശിനി കൊണ്ട് നമുക്ക് പോലും കാണാൻ സാധിക്കാത്തതാണ് എന്ത്? ആത്മാവ്. തന്മൂലം അത് അദൃശ്യനാണ് എന്ന് പറയാം. നമ്മൾ പറഞ്ഞു ആത്മാവിന്റെ വലിപ്പം പറഞ്ഞു അല്ലെ? എന്താണ്? മുടിയുടെ തുമ്പിന്റെ 10,000-ൽ അംശമാണ് പറഞ്ഞത്. അപ്പൊ അത്രയും ചെറുതാണ്. അപ്പൊ സൂക്ഷ്മദർശിനിലൂടെ പോലും കാണാനായിട്ട് ബുദ്ധിമുട്ടാണെന്ന്. സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അത് അദൃശ്യനാണെന്ന് തന്നെ പറയാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധമുള്ളതാക്കുന്നു എന്ന് വേദങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഇത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ ആത്മാവിനെ നമ്മളെ മാനുഷികമായിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ആത്മാവ് ബോധവും
ആത്മാവിനെ ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അപ്പൊ ആത്മാവിന് ബോധവുമുണ്ട് അവബോധവുമുണ്ടെന്ന് വേദങ്ങള് ഉദ്ഘോഷിക്കുകയാണ്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അഥ ചൈനം നിത്യജാതം വാമന്യതേ ശ്രുതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതല്ല, നിനക്ക് തോന്നാണ് ആത്മാവ് ജനിക്കുന്നുണ്ട്, പിന്നെ അത് മാത്രല്ല എന്നേക്കുമായിട്ട് മരിച്ചു പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണെങ്കിലും നീ എന്ത് ചെയ്യണ്ട, നിനക്ക് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ, വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. അപ്പൊ ഇവിടെ എന്താ പറയണത്, ആത്മാവ് ജനിക്കുകയും എന്നേക്കായും മരിക്കുകയും ചെയ്യുന്നെന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ അപ്പോഴും നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. പക്ഷെ നമ്മൾ പറയുന്ന ഒരു വിഭാഗം ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം എന്താണ്, ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മൾ പറഞ്ഞ ബുദ്ധമതക്കാരെ പോലുള്ളവര്. പിന്നെ ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ കൈക്കരുത്തുള്ളവൻ എന്ത് പറയണത്, വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. അപ്പൊ ഈ നമ്മളെ വൈദിക ഗ്രന്ഥങ്ങൾക്ക് എതിരായിട്ടുള്ള സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. അപ്പൊ അർജുനൻ എപ്പോഴും നമ്മളെ ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം അനുസരിച്ച് പോകാനാണ് ആഗ്രഹിക്കുന്നത്, അർജുനൻ ആഗ്രഹിക്കുന്നത്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവ ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ജനിച്ചവന് മരണം നിശ്ചയമാണ്, മരിച്ചവന് ജനനവും നിശ്ചയമാണ്. അതുകൊണ്ട് നീ എന്ത് ചിന്തിക്കുക, നിന്റെ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ജനിച്ചാൽ മരിക്കണം എന്നുള്ളതും മരിച്ചാൽ ജനിക്കണം എന്നുള്ളതും എന്താണ്, അത് നിശ്ചയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് വ്യസനിക്കേണ്ട ആവശ്യമില്ല. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പൊ യുദ്ധത്തെയും വധത്തെയും സാധൂകരിക്കാനുള്ളത് മനുഷ്യ സമൂഹത്തിലെ നീതി പാലനത്തിന് യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നതാണ്. 30 ശ്ലോകം വരെ എടുത്തോട്ടെ, തിരക്കുണ്ടോ? ഒരു മിനിറ്റ്. എടുത്തോട്ടെ, 2 ശ്ലോകം കൂടി എടുത്തോട്ടെ, ബുദ്ധിമുട്ടുണ്ടോ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ, ഞാൻ ലോക്ക് മാറ്റിയിട്ടുണ്ട്. പറ്റുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒന്ന് മെസ്സേജ് ഇടാവോ ചാറ്റ് ബോക്സിൽ? പറ്റുന്നില്ലേ? ലോക്ക് മാറ്റിയല്ലോ. ഓക്കെ, എടുത്തോട്ടെ, 2 ശ്ലോകം കൂടി എടുത്തിട്ട്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താധിനേവ്യ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ അവ അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? അപ്പൊ ഈ സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം എങ്ങനെയാ പറയണത്, അത് ആരംഭത്തിൽ പ്രകടമാകുന്നില്ല. അപ്പൊ സൃഷ്ടി നടക്കുമ്പോ സൃഷ്ടിയില് ഫസ്റ്റ് തന്നെ ഈ ജീവാത്മാക്കളൊന്നും ആരംഭത്തിൽ ഉണ്ടാകുന്നില്ല, അതിനുശേഷമാണ് ഇതൊക്കെ ആവിർഭവിക്കുന്നത്. അത് നശിക്കുമ്പോൾ അതെല്ലാം അവ്യക്തമാകുകയും ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ് ചോദിക്കുന്നത്. അപ്പൊ ഈ സൃഷ്ടി വരുന്ന സമയത്ത് ജീവാത്മാക്കൾ ഒന്നും ഉണ്ടാവുന്നില്ല, ഇവിടെ മധ്യത്തിലാണ് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം പിന്നെന്താണ്, അത് നശിക്കുമ്പോ ഇതൊക്കെ
ഇതൊക്കെ എന്താണ് വീണ്ടും അവ്യക്തമാകാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ ഈ വ്യസനത്തിന്റെ ആവശ്യം എന്തെന്നാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മള് സൃഷ്ടി നടക്കുന്ന സമയത്ത് ഇതെന്താണ് സംഭവിക്കുന്നില്ല, ഇതൊന്നുമില്ല, ഈ ജീവഗണങ്ങളൊന്നുമില്ല. അതിനുശേഷമാണ് ഈ ജീവഗണങ്ങളൊക്കെ വരുന്നത്. പിന്നെ എന്താ സംഭവിക്കുന്നത്? പിന്നെ അതിനുശേഷം വീണ്ടും ഇതൊക്കെ നശിക്കുകയാണ് ചെയ്യണത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇതൊക്കെ എന്താണ് ഓട്ടോ സെറ്റ് പോലെയാണ് അല്ലെ? ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അതൊരു ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണമെന്ന് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അതങ്ങനെ നിൽക്കുമ്പോ അപ്പൊ പിന്നെ ഇത് നമ്മൾ ചെയ്താലും ഇല്ലെങ്കിലും ഇതൊക്കെ ഓട്ടോസെറ്റ് പോലെ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ നിനക്ക് ആ വ്യസനത്തിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. സത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമ്മം അനുയായികൾ എന്താ വിളിക്കുന്നത്? അവരെ നാസ്തികരെന്നാണ് വിളിക്കുന്നത്. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലുള്ള ഒന്നാണത്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉടുപ്പാണെന്നാ പറയുന്നത്. ശാശ്വതമായിട്ടുള്ള ആത്മാവിനോട് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഭൗതികമായ ദേഹത്തിന് യാതൊരു യാഥാർത്ഥ്യവും ഇല്ല അല്ലെ? നമുക്കറിയാം ഈ ആത്മാവ്, ഈ ശരീരം നശിച്ചു കഴിഞ്ഞാൽ വേറൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആത്മാവ് ഇങ്ങനെ ശരീരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ ശരീരത്തിന്, ഭൗതികമായ ദേഹത്തിന് ഒരു യാതൊരു വിധത്തിലുള്ള യാഥാർത്ഥ്യവും ഇല്ല, അത് സ്വപ്നം പോലുള്ള ഒന്നാണ്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്വതി തഥൈവ ചേന തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈന മന്യേ ശൃണോതി ശ്രുത്യാപേന്യം വേദന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായ വിധം വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. മറ്റു ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ എന്താണ് ആത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിശയിപ്പിക്കുന്ന ഒരൊന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു, ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെ പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർ അതിനെ പറ്റിയിട്ട് കേട്ടിട്ടും മറ്റുള്ളവർക്ക് അത് മനസ്സിലാകുന്നില്ല. അത്രയും അതിശയിപ്പിക്കുന്ന ഒന്നാണ് എന്ത്? ആത്മാവ് എന്ന് പറയുന്നത്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്ന് വിസ്മയകരമാണ്. അപ്പൊ ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലും ഒരു പടുകൂറ്റൻ വൃക്ഷത്തിലും പിന്നെ 1 ഇഞ്ച് സ്ഥലം മാത്രം ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ഓരോ ജീവഗണങ്ങളിലും എന്തുണ്ട്? ഈ ആത്മാവ്, അണുമാത്രനായിട്ടുള്ള ഈ ആത്മാവ് കുടികൊള്ളുന്നുണ്ട് നമുക്ക് മനസ്സിലാക്കണം. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായിത്തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കുന്നു. പക്ഷെ നമ്മൾ എന്താണ് ഭൗതിക ലോകത്തിൽ വന്ന് നമ്മൾ മായാമോഹിതരായത് കൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് എന്തിലാ കലാശിക്കുവോ? പരാജയത്തിലാണ് കലാശിക്കുന്നത്. ആ ഒരു ജ്ഞാനം നേടാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അപ്പൊ നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതുമാകാനും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായിട്ടുള്ള ഭൗതികതാ ബോധമുള്ളത് കൊണ്ട്, നമ്മളുടെ ഭൗതിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട്, ശാരീരിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമ്മളെ പോലുള്ളവർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവില്ല, ശേഷിയില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ, നമുക്ക് ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ എന്ത് വേണം? ഒരു പരിശുദ്ധനായിട്ടുള്ള ഒരു കൃഷ്ണ ഭക്തന്റെ കരുണ വേണം. ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് അതേപടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നതം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അത് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ എന്താ പറയണത്? ദേഹത്തിൽ വസിക്കുന്ന ദേഹി ആത്മാവ് എന്താണ്? അത് അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നീ എന്ത് ചിന്തിക്കേണ്ട? ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല.
ഇത് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ശരീരം നശിക്കാനുള്ളതാണ്, ആത്മാവ് നശിക്കാത്തതാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരാത്മാവുണ്ടെന്നും കൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് നമുക്കൊരു ആത്മാവുണ്ടെന്നുള്ളത് ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ഒരു യുദ്ധത്തില് ഹിംസയുടെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ദൈവഹിതം അനുസരിച്ച് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന പ്രകാരം നമ്മളത് ആവശ്യമാണെങ്കിൽ അത് സാധൂകരിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അത് എങ്ങനെയാവരുത്? തന്നിഷ്ടപ്രകാരമാകരുത്. ഭഗവാന്റെ ദൈവഹിതം അനുസരിച്ചായിരിക്കണം നമ്മൾ അത് ചെയ്യേണ്ടത്. ആ ഹിംസയുടെ അത്യാവശ്യം അവിടെ ഉണ്ടായിരിക്കണം. അല്ലാതെ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അതിനെ സാധൂകരിക്കണം. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം അല്ലെ? നീതി കൂടുതലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഒരു മിനിറ്റ്. ഓക്കെ ഇരപ്പാ. ഓക്കെ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം മാതാജി. മാതാജി. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് ആദ്യം. എവിടെയാണ് ക്വസ്റ്റ്യൻ ആൻസർ? ഒന്ന് പറഞ്ഞ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ്? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ. ഏതാണ് ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങള്? ഈശ്വരൻ, കാലം, ഭൗതിക പ്രകൃതി, അതെ, ഏതൊക്കെയാണ്? ഈശ്വരൻ, കാലം, ഭൗതിക പ്രകൃതി. ഇവിടെ ഏറ്റവും കൂടുതൽ ഭഗവത്ഗീത എന്തിനെ കുറിച്ചാ പറയണത്? ഏറ്റവും കൂടുതൽ ഭഗവത്ഗീത എന്തിനെ കുറിച്ചാ പറയണത്? ഭക്തി, ഭക്തിയെ കുറിച്ച്. ശരിക്കും എന്തിനാ? ഭക്തിയും കർമ്മവും ജ്ഞാനവും. കർമ്മത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ജ്ഞാനം, ത്യാഗം. അത് ഭഗവാനെ കുറിച്ച് പറയണില്ലേ ഇപ്പൊ നമ്മൾ ഇതിലൊന്നും? ഭഗവാനെ കുറിച്ചുള്ള ഭഗവാൻ നമുക്ക് പറഞ്ഞു തരില്ല. അതെ, അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യണത് ഓരോ വരിയിലും നമുക്ക് പറഞ്ഞു തരുന്നത് ഭഗവാനെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത് അല്ലേ? അപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഏതാണ്? ഒന്ന് ഭഗവാനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? ജീവാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട് ഇല്ലേ? അപ്പൊ പരമാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ജീവാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു അധ്യായത്തിനല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ 18 അധ്യായം ഒരു റൗണ്ട് കഴിഞ്ഞതല്ലേ? അപ്പൊ നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ ജീവാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, പരമാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഭൗതിക പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ നമ്മളെ ത്യാഗത്തെ. ഇതില് 5 കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. മാതാജി ഇത് വെട്ടുന്നുണ്ട്, ഞാൻ ലീവ് ചെയ്യാണ് കേട്ടോ. നമ്മൾ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്നത് മെയിൻ ആയിട്ട് അത് നമ്മളിപ്പോ ഈ ലെവലിൽ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. ഒന്നാമത്തെ ലെവലിലാണ് നമ്മളത് പറഞ്ഞു പോയത്. ഞാനൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഇട്ടെന്ന് മാത്രം നിങ്ങൾക്ക് അതൊന്നും കൂടി ഓർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം ഭഗവത്ഗീതയിൽ ഒന്ന് ഭഗവാനെ കുറിച്ച്, ഒന്ന് ജീവാത്മാവിനെ കുറിച്ച്, അതായത് ജീവാത്മാവിനെ കുറിച്ചും കാലം, പ്രകൃതി, ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഭൗതിക പ്രകൃതി, പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, കാലം, കർമ്മം, പ്രകൃതി, 5 കാര്യങ്ങളാണ് നമ്മള് ഭഗവത്ഗീതയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേട്ടോ. പരമാത്മാവും ജീവാത്മാവും ഭൗതിക പ്രകൃതി, ഈ 4 കാര്യങ്ങൾ ഓർമ്മയുണ്ടാവണം. കാരണം ഇതാണ് നമ്മൾ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കണില്ല മാതാജി. പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്, പിന്നെ ഭഗവാനെ കുറിച്ച്, അങ്ങനെ 5 എണ്ണാണോ? അതെ. കാലം, കർമ്മം, പ്രകൃതി. ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേട്ടോ. ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പൊ ഇന്നത്തെ ഒരു അധ്യായത്തിലല്ല നമ്മൾ നോക്കുന്നത്, നമ്മൾ ഫുള്ള് 18 അധ്യായത്തിൽ നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ നമ്മൾ ഭഗവാനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാര്യങ്ങൾ അങ്ങനെയല്ലേ. എപ്പോഴും ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ട വഴികളൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, കാലം, കർമ്മം, പ്രകൃതി. അടുത്ത ക്വസ്റ്റ്യൻ ഏതാണ്?
ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെ അല്ലേ? എങ്ങനെയാണ്? അറിയുണ്ടാവുമല്ലോ അത്. ഓർമ്മയുണ്ടോ? മ്യൂട്ടാണ് എല്ലാവരും. ഞാൻ മ്യൂട്ട് ചെയ്തോ? പറ്റുന്നില്ലേ? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഓക്കെ. സമ്പത്ത്, യശസ്സ്, ജ്ഞാനം, ത്യാഗം അല്ലെ? അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ഭഗവാൻ എന്ന വാക്കിനെ നിർവഹിച്ചിരിക്കുന്നത്. മ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല എല്ലാവർക്കും? അൺമ്യൂട്ട് ആയല്ലോ. മ്യൂട്ട് അല്ല, അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? പറ്റുണ്ടല്ലോ ഇല്ലേ? അശോക് പറ്റുന്നുണ്ടോ? അൺമ്യൂട്ട് ആയി. അൺമ്യൂട്ട് കൊടുക്കും. കൊടുക്കണോ ഞാൻ? ഇപ്പൊ ഓക്കെ. ഇപ്പൊ ഓക്കെ ആയി മാതാജി. ഓക്കെ. അപ്പൊ ഭഗവാൻ എന്ന വാക്കിനെ നിർവഹിച്ചിരിക്കുന്നത് എങ്ങനെയാണല്ലോ? സമ്പത്ത്, ശക്തി, സമ്പത്ത്, യശസ്, സൗന്ദര്യം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നാണ് പരിപൂർണമായി ഭഗവാൻ ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. ഓക്കെ. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഹൃദയയുടെ കൊണ്ട് ഹൃദയയുടെ പുത്രൻ, കുന്തിയുടെ പുത്രൻ പാർത്ഥൻ. ശ്രീകൃഷ്ണന്റെ അച്ഛന്റെ സഹോദരി പുത്രൻ. ആരാണ് ആളാരാണ്? അർജുനൻ. അർജുനൻ. അർജുനനാണ് പാർത്ഥൻ എന്നറിയപ്പെടുന്നത്. കാരണം പൃഥ്വിയുടെ പുത്രൻ. പുത്രനാണ്. പൃഥ്വിയുടെ നാളെ ദൂരെ പോയിരുന്നു മൂത്രം ഒഴിക്കണം. ഹരേ കൃഷ്ണ. വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്? വിവേകം നശിച്ചവനായ ഗുരുവിനെ, ദുഷ്കൃത്യം ചെയ്യുന്നവനും നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കണം എന്നാണ് വൈദിക നിയമം അനുസരിച്ച് പറയുന്നത്. ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജന്മ, മൃത്യു, ജരാ, വ്യാധി എന്ന് പറയും നമുക്ക്. അതായത് ജന്മം, മൃത്യു, വാർദ്ധക്യം, രോഗം, മരണം. അതിന് നമുക്ക് ജന്മ, മൃത്യു, ജരാ, വ്യാധി അല്ലെങ്കിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ഇതാണ് 4 ക്ലേശങ്ങൾ. ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാണ്? അറിവ് ഉണ്ടാകുമ്പോഴാണ്. ആത്മാവിന് നാശമില്ല, ആത്മാവിന് മരണമില്ല, ആത്മാവിനെ ശരീരത്തെ കുറിച്ചുള്ള വ്യത്യാസം മനസ്സിലാകുമ്പോഴാണ് ആ വ്യക്തി വിജ്ഞാനിയാകുന്നത്. എങ്ങനെയുള്ള വ്യക്തികൾ മുക്തിക്ക് അർഹരാണെന്ന് ഭഗവാൻ പറയുന്നു? സുഖദുഃഖങ്ങളെ ഒരുപോലെ എങ്ങനെയുള്ള വ്യക്തികളാണ് മുക്തിക്ക് അർഹരായിട്ടുള്ളവര്? കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ള സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നതുമായ വ്യക്തി. സുഖദുഃഖങ്ങൾ സഹിക്കാൻ കഴിയുന്നവനും ഉള്ള വ്യക്തികള് മുക്തിക്ക് അർഹനാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ആത്മാവും ശരീരം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇല്ലാത്തതായ ഒന്നിന് നിലനിൽപ്പില്ല, നാശവുമില്ല. ആത്മാവ് നശിക്കാത്താണ്, ശരീരം നശിക്കുന്നതാണ്. ആത്മാവിന് നാശമില്ല, ശരീരത്തിന് നാശമുണ്ട്. പിന്നെന്താ പറഞ്ഞേ? ആത്മാവ് അദൃശ്യനാണ്. ആത്മാവിന് ബോധവും അവബോധവും. ആത്മാവ് ആരെയും കൊല്ലുന്നില്ല, കൊല്ലപ്പെടുന്നുമില്ല. ജനന മരണമില്ല, ആത്മാവിന് നാശമില്ല. അജനം, നിത്യവും, ശാശ്വതനും, പ്രാചീനനുമാണ്. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ
അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ സാധിക്കില്ല. കാറ്റിനെ സാധിക്കില്ല. ഇത് ആത്മാവിന്റെ സവിശേഷതകൾ ചോദിക്കുമ്പോൾ പോയിന്റ്സ് എഴുതാം. അതെ. ആത്മാവ് ശരീരം തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ നമുക്ക് ഇത്രയും പറഞ്ഞാൽ മതി. ആത്മാവ് നാശമില്ലാത്തതാണ്, ശരീരം നശിക്കുന്നതാണ്. നശിക്കുന്നതാണ്. പക്ഷെ ഇത് ആത്മാവിന്റെ സവിശേഷതകൾ ചോദിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സ് എഴുതാം നമുക്ക് കേട്ടോ. പിന്നെ ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ആത്മാവിന്റെ 1/10,000. അതെ, എന്താണ്? 10,000-ലൊരംശം. ഒരു മുടിയുടെ തുമ്പിന് 10,000-ലൊരംശം. ആത്മാവിന്റെ തുമ്പിന്റെ പയത്ത് മാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആത്മാവിന്റെ ഒരു ചോദ്യം കൂടി ഉണ്ടായിരുന്നില്ല. ഞാൻ 35 ശ്ലോകം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടില്ല. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ട് മറിച്ച് ചെയ്യാതിരുന്നതിനാലാണ് നരകം പോകേണ്ടതെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ആത്മാവിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? പറഞ്ഞോളൂ. ആത്മാവിനെ ആയുധങ്ങൾക്ക് വായുവിനാൽ ശ്വസിപ്പിക്കാൻ